ക്രിസ്റ്റലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു കുട്ടി വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടാ. വേറെ ഒന്നുമില്ല, രാവിലെ എണീറ്റിട്ട് നമ്മളുടെ അടുത്തുള്ള നല്ല ഭംഗിയുള്ള കണിക്കൊന്ന മരം അത് പോയി കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചു. കാരണം നമുക്കിനി ഈ കണിക്കൊന്ന വിഷുവിന്റെ അന്നത്തേക്ക് ഇത്ര ഭംഗിയിൽ കാണാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ചുമ്മാ എടുത്തു വെച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നിറച്ച് പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേട്ടോ ആ മരം. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് എടുത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം രാവിലത്തെ സമയമായിരുന്നു, അപ്പം നല്ല ഭംഗിയുള്ള വീഡിയോസ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ കുറച്ച് പൂക്കളൊക്കെ അങ്ങ് എടുത്തു വെച്ചു. മരത്തിലാണെങ്കിൽ നിറച്ച ചെതലാണ് കേട്ടോ. ചെതലൊക്കെ ഞാനിങ്ങനെ ചെറുതായിട്ട് കുത്തിപ്പൊട്ടിച്ചു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോണത് ഒരു സർപ്രൈസ് കാണിക്കാനാണ് കേട്ടോ. ഇത്രയും വലിയ മരവടി ഉണ്ടായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇവിടെ ആയിട്ടാണ് ഒരു കിളി 3 മുട്ടയിട്ടിട്ട് 3 കുഞ്ഞുങ്ങളെ സെറ്റാക്കി വെച്ചേക്കണത് കേട്ടോ. അപ്പം ഇത് ഒരു അപൂർവ കാഴ്ചയാണ് എനിക്ക്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് എടുത്തു വെച്ചു. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ കിളിയുടെ പേരൊന്നും എനിക്കറിയില്ല. അത് ഈ പറന്നു പോകുന്നതാണ് സാധനം. ഇതാ പപ്പായ മരത്തിൻ്റെ മേലെ കയറിയിട്ടുണ്ട്. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുക്കാം കേട്ടോ. ഒരു ബ്ലാക്കും വൈറ്റും കളറുള്ള ഒരു കിളിയാണ്. ഇത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കിളി അവിടെ അത്രയും മരങ്ങൾ ഉണ്ടായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ കൂടുണ്ടാക്കിയേക്കണത്. പാവം. അപ്പം ഈ 3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിഞ്ഞ് എന്നാണോ പറന്നു പോവുക. പിന്നെ എനിക്ക് രാവിലത്തെ കറിക്ക് വേണ്ടി ചക്ക കിട്ടിയായിരുന്നു. അപ്പം അത് പ്ലാവിന്ന് പൊട്ടിക്കുന്ന വീഡിയോയാണ് കേട്ടോ നിങ്ങൾ കാണണേ. അപ്പം ചക്കയും കിട്ടി. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. പിന്നെ മാങ്ങയും കിട്ടിയായിരുന്നു. മാങ്ങ നമ്മുടെ ഒരു കൂട്ടുകാരത്തി കൊണ്ടുവന്ന് തന്ന് അവരുടെ മാവിലുണ്ടായതാണ്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ചുമ്മാ ഒരു കുട്ടി വ്ളോഗ് അങ്ങ് എടുത്തു എന്ന് മാത്രം. പിന്നെ പെട്ടെന്ന് സന്ധ്യയായിട്ട്. അപ്പം എല്ലാം പറഞ്ഞ പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.